ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പോകുന്നത് മീൻമുട്ടി വാട്ടർഫാൾസ് കാണാനാണ്. ബാണാസുര ഡാം കാണാൻ വരുന്നവരാണെങ്കിൽ മീൻമുട്ടി വെള്ളച്ചാട്ടവും കാണാൻ പോകേണ്ടതാണ്. തൊട്ടടുത്താണ്, ഏകദേശം 2 കിലോമീറ്റർ മുന്നോട്ട് നീങ്ങിയാൽ കാണാവുന്നൊരു ചെറിയൊരു ടൗണ് കാണാം. അവിടെ ഒരു ചെറിയ ബോർഡ് കൂടെയുണ്ട്, മീൻമുട്ടി എക്കോ ടൂറിസം സെൻറ്റർ എന്ന് പറഞ്ഞിട്ട്. അവിടെ നിന്ന് 400 മീറ്റർ ഉള്ളോട്ട് പോയാൽ ഇതുപോലെ ചെറിയൊരു വീടല്ല ഈ കാണുന്നത്. ഇത് ഓഫീസാണ്. ഈ ഓഫീസിലാണ് ടിക്കറ്റ് കൊടുക്കുന്നത്. ഇവിടുന്ന് ചെറിയൊരു ബോർഡ് കണ്ടോ, വേ ടു വാട്ടർഫാൾസ് എന്ന് പറഞ്ഞ ചെറിയ ബോർഡ്. ആ വഴിയാണ് കുറച്ച് ഉള്ളോട്ട് പോകേണ്ടത്. അവരുടെ ടിക്കറ്റ് കൗണ്ടറും അതിൻ്റെ ടിക്കറ്റ് നിരക്കുകളും ഏകദേശം ഒരാൾക്ക് 36 രൂപ, കുട്ടികൾക്ക് സ്കൂൾ ടൂർ ആണെങ്കിൽ 18 രൂപ, അങ്ങനെ ക്യാമറയ്ക്ക് ചാർജ് എന്നൊക്കെ നിരക്ക് കൊടുത്തിട്ടുണ്ട്. ക്യാമറയ്ക്ക് ഇതുവരെ ചാർജ് ആരും മേടിക്കുന്നില്ല, ഉപയോഗിക്കാമെന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ കാണുന്ന എല്ലാ വീടിന് മുമ്പിലും ചെറിയ ചെറിയ കടകൾ കാണാം. കടകളും അവരുടെ മുറ്റം പാർക്കിംഗ് സൗകര്യത്തിന് വേണ്ടി കൊടുത്തിരിക്കുകയാണ്. ഇതുപോലെ ഏതെങ്കിലും ഒരു കടയിൽ കയറിയാൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങാതെ ഇറങ്ങി വരാൻ തോന്നില്ല. അത്രക്കും അട്രാക്റ്റീവാണ് ഇവിടുത്തെ സാധനങ്ങൾ. തേനെല്ലിക്കയായാലും എന്ത് മുട്ടായികളാണെങ്കിലും നമുക്ക് ഏതെങ്കിലും ഒന്ന് വാങ്ങിപ്പോയിരിക്കും. അത്രയും അട്രാക്റ്റീവും ആണ് ഇവിടെ കാണാനുള്ളത്. പിന്നെ ഈ കാണുന്ന റിസോർട്ടിൻ്റെ ബാൽക്കണിയിൽ നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് വാട്ടർഫാൾസ് കാണാൻ കഴിയും. അത്രയും അടുത്താണ് ആ റിസോർട്ടുള്ളത്. കടമ്നിട്ട എഴുതിയ ഒരു കവിതയാണ്, ഞാനിത് വായിക്കുന്നില്ല. നമ്മൾ ഒരുപാട് നടന്നു വരുമ്പോൾ നമുക്കിതുപോലെ റെസ്റ്റ് ചെയ്യാനുള്ള ഒരുപാട് ചെറിയ ഷെഡുകൾ, ഇതുപോലെ സ്പോട്ടുകളുണ്ട്. അവിടെ നമുക്ക് റെസ്റ്റ് ചെയ്യാം. ഫാമിലിയായിട്ട് വരുന്നവരാണെങ്കിലും ഇതുപോലെ റെസ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് നീങ്ങിയാൽ മതി. ഇപ്പോൾ വെള്ളം കുറവാണ്. ഏകദേശം മഴക്കാലത്തെ അപേക്ഷിച്ചാണ് ഈ വാട്ടർഫാൾസും കേരളത്തിലെ ഒരുവിധം വാട്ടർഫാൾസ് എല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ വെള്ളം കുറവാണ്. ഇപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ജനുവരിയിലാണ്. ജനുവരി 22, 2022 ഞാൻ വന്നിരിക്കുന്നത്. വേനൽക്കാലം തുടങ്ങിയത് കൊണ്ടാവാം വെള്ളമൊന്നും അധികമായിട്ടുള്ള വെള്ളങ്ങളൊന്നുമില്ല. ചെറിയ തോതിലുള്ള ആവശ്യത്തിനുള്ള വെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ. മഴക്കാലത്ത് ഇവിടെ ബാൻ ചെയ്തിട്ടുണ്ട്. മഴക്കാലത്ത് അധികം ഈ ടൂറിസം ക്ലോസ് ചെയ്യാറാണ് പതിവ്. കാരണം വേറൊന്നുമില്ല, ഇതെല്ലാം ഒരു പുഴ പോലെ ഒഴുകിക്കൊണ്ടിരിക്കും. അത്രയും പവറായിരിക്കും ഇവിടുത്തെ വെള്ളച്ചാട്ടത്തിന്. അത് മാത്രമല്ല, ഇവിടുത്തെ പാറകളിൽ മഴ നനഞ്ഞു കഴിഞ്ഞാൽ ചെറുതായി ഒന്ന് കാല് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി, കാല് തന്നെ താഴെ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അത്രയും ഡേഞ്ചറാണ് ഇവിടെ. പിന്നെ പാറ കൂടിയാകുമ്പോൾ ഒരു ജസ്റ്റ് ഒന്ന് വീണാൽ മാത്രം മതി, നല്ല രീതിയിലുള്ള പരിക്കുകൾ സംഭവിക്കും. ഇതുപോലുള്ള ബോർഡുകൾ ഒരുപാട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്രകൃതിയെ സ്നേഹിക്കുക, പ്രകൃതിയുടെ മാതാവ്, അങ്ങനെ ഓരോ രീതിയിലുള്ള പ്രകൃതിയെ പറ്റിയുള്ള ഓരോ ബോർഡുകളുമുണ്ട്. ഇതുപോലെ ഇവിടെ ബോക്സും ഇതിൻ്റെ ഡസ്റ്റ്ബിൻ എല്ലാം ഉണ്ട്. മാസ്കുകളോ പ്ലാസ്റ്റിക്കുകളോ ഫുഡ് വേസ്റ്റുകളോ ഇതൊന്നും ഇവിടെ ഇടാൻ പാടില്ല. അത്രയും സംരക്ഷണം കൊടുക്കുന്നുണ്ട്. ഒരു 8-9 സെക്യൂരിറ്റികളുണ്ട് ഇവിടെ. എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാനും നോക്കുവാനും സേഫ്റ്റിപരമായി എല്ലാ കാര്യങ്ങളും ചെയ്തു തരാൻ വേണ്ടി ഒരുപാട് സെക്യൂരിറ്റികളുണ്ട് ഇവിടെ. എന്തൊക്കെയായാലും ഒരു ഫാമിലിക്ക് ടൂർ വരാൻ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ രീതിയിലുള്ള ഓൾഡ് ഏജസ് ആയാലും യങ് ഏജസ് ആയാലും സിമ്പിളായിട്ട് പോകാനുള്ള എല്ലാ സേഫ്റ്റിപരമായ കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ വെള്ളത്തിനൊക്കെ വളരെ ശുദ്ധമായ തെളിഞ്ഞ മലനിരകളിൽ നിന്നും മലമുകളിൽ നിന്നും വരുന്ന വെള്ളമാണ് ഇത് വരുന്നത്. ഒരുപാട് സ്ഥലങ്ങളിൽ കയറെല്ലാം കെട്ടിയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ സ്റ്റെപ്പുകൾ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം സേഫ്റ്റിപരമായ ഏത് ഓൾഡ് ഏജസ് ആണെങ്കിലും നിങ്ങൾക്ക് സിമ്പിളായിട്ട് കയറാൻ ഒരു വെറൈറ്റി അനുഭൂതിയായിരിക്കും. നൊസ്റ്റാൾജിയ ഫീൽ എന്നൊക്കെ പറയുന്നത് പോലെ ഒരു വെറൈറ്റി അനുഭൂതിയായിരിക്കും ഇവിടെ വരുമ്പോൾ. മഴക്കാലത്ത് ഇത്ര സിമ്പിളായിട്ട് നടക്കാൻ കഴിയില്ല. കാരണം പാറ എപ്പോഴും തെന്നിക്കൊണ്ടിരിക്കും. പിന്നെ ഒരു ഉരുൾപൊട്ടലുണ്ടായതുപോലെയുള്ളതാണ് ഇവിടുത്തെ പാറകളെല്ലാം നിൽക്കുന്നത്. എല്ലാം വലിയ വലിയ പാറകളൊക്കെ പോലെ ഉരുണ്ട് നിൽക്കുന്നത് കാണാം. മഴക്കാലത്ത് ഇത് ഡേഞ്ചറാണ്. ചിലപ്പോൾ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഒരു സേഫ്റ്റിയും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് മഴക്കാലങ്ങളിൽ ഭയങ്കര ഡേഞ്ചറായിട്ടാണ് ഒരു കാര്യങ്ങളെല്ലാം നീങ്ങുന്നത്. നിങ്ങൾ ബാണാസുര ഡാം കാണാൻ വരികയാണെങ്കിൽ നിങ്ങൾക്ക് തൊട്ടടുത്ത് തന്നെയാണ് ഈ മീൻമുട്ടി വാട്ടർഫാൾസ്. മിസ് ചെയ്യരുത്. ഈ ഒരു ചെറിയ കവാടം പോലെയാണ്. ഈ പാറയുടെ അടിയിലൂടെ വേണം നമുക്ക് ഉള്ളിലേക്ക് കടക്കാൻ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും.
ഒരു പാറയുടെ അടിയിലൂടെ വേണം നമുക്ക് ഒരു കവാടം പോലെ ഇതിൻ്റെ അടിയിലൂടെ വേണം നമുക്ക് പോകാൻ. ആ പാറ തലയിൽ വീണാൽ നല്ല രസമുണ്ടാകും നമ്മളെ കാണാൻ. ഒരു സിറ്റി ലൈഫ് അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു വലിയൊരു റിലാക്സേഷൻ ആയിരിക്കും. ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഇതേപോലെ ഒരു മല കയറാനും കുന്ന് കയറാനും പാറകളെല്ലാം കയറാനും ഒരു അനുഭൂതിയായിരിക്കും. ഒരു സ്പെഷ്യൽ ഫീലിംഗ് ആയിരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഒരു നൊസ്റ്റാൾജിയ ഫീൽ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ ഈ പാറകളെല്ലാം നിൽക്കുന്നത് കണ്ടോ, ഉരുൾപൊട്ടിയതുപോലെ വേരുകളെല്ലാം ഉണങ്ങിയിരിക്കുന്നതും എല്ലാം കാണാൻ കഴിയുന്നതെന്ന് കാണാം. എല്ലാവിധ സേഫ്റ്റികളും ഇവിടെ ചെയ്യുന്നുണ്ട്. നമ്മൾ തുടക്കം മുതൽ അവസാനം വരെ കയറുകളും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വേനൽക്കാലത്താകുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഇവിടെ മല കയറാം, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും മല കയറാം, കുന്നുകൾ കയറാം എന്നൊരു ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരാവുന്നതാണ്. അതിന് മാത്രമുള്ള റേറ്റും കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നില്ല. 36 രൂപയെ ഒരാൾക്ക് വരുന്നുള്ളൂ. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഭാഗങ്ങളെല്ലാം മഴക്കാലത്താണെങ്കിൽ ഫുള്ള് ഒരു പുഴ ഒഴുകി വരുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കുക. അത്രത്തോളം വെള്ളം ഇവിടെ നിറഞ്ഞൊഴുകുന്നതാണ്. അതായത് മഴക്കാലത്ത് ഈ ടൂറിസം കേന്ദ്രം ക്ലോസ് ചെയ്യാറാണ് പതിവ്. അപകട സാധ്യത കൂടുതലായതുകൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഒരു പ്രത്യേകതരം വൈബാണ് ഇവിടെ കിട്ടുന്നത്. ഈ വെള്ളം വളരെ ശുദ്ധമായ വെള്ളമാണ്. മുകളിൽ നിന്നും ആരും മൂത്രമൊഴിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് വിശ്വസിച്ച് കുടിക്കാം. ഈ വെള്ളം ഒരുപാട് ജനങ്ങൾക്ക് കുടിവെള്ളമായിട്ട് ഉപയോഗിക്കുന്നതാണ് ഇവിടെ. അതിന് ആ കാണുന്ന നേരെ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ ചെറിയൊരു ഗ്യാപ്പുണ്ട്. ഒരു ഗുഹ പോലെയാണ് ഇതിൻ്റെ അടിഭാഗം കാണുന്നത്. ഇതിൻ്റെ സെൻറ്റർ ഭാഗം നമുക്ക് ഷൂട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം അതിൻ്റെ സെൻറ്ററിലേക്ക് പോകാനുള്ള അനുമതി സെക്യൂരിറ്റി തരുന്നില്ല. ഈ കാണുന്നതാണ് ആ വാട്ടർഫാൾസിൻ്റെ ഒരു ചെറിയ ഇട എന്ന് പറയുന്നത്. ഇതിൻ്റെ അടിഭാഗം ചെറിയൊരു ഗുഹ പോലെയാണ്. ഉള്ളോട്ട് ഭയങ്കര ഇരുടാണ്, കാണാൻ കഴിയില്ല. മഴക്കാലത്ത് അല്ലെങ്കിലും വെള്ളത്തിന് അത്യാവശ്യ രീതിയിലുള്ള ഫോഴ്സും ഉണ്ട്. നല്ല ഫോഴ്സിലാണ് വെള്ളം ചാടുന്നത്. ഇതൊരു DTPC ഏറ്റെടുത്തില്ലെങ്കിൽ നമുക്കിതിൻ്റെ അടിയിൽ നിന്നൊക്കെ കുളിക്കാമായിരുന്നു, സേഫ്റ്റി പരമല്ലാതെ. അടുത്തതായി ഞങ്ങൾ ബാണാസുര ഡാം കാണാനാണ് പോകുന്നത്. ബാണാസുര ഡാമിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ചെറിയൊരു ഐഡിയ പറഞ്ഞു തരാം. ബാണാസുര ഡാം കെട്ടിയത് തന്നെ, ആ ഡാം ഉണ്ടാക്കിയത് തന്നെ മണ്ണ് കൊണ്ട് നിർമ്മിച്ചൊരു ഡാമാണ്. അതുപോലെ വയനാട്ടിലെ ഒരുവിധം എല്ലാ സ്ഥലങ്ങളെക്കുറിച്ചും ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വയനാടിനെ കുറിച്ച് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കൊടുക്കുക. തുടർന്നുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയാണത്. വയനാട്ടിലെ ഈ സ്ഥലങ്ങൾ മാത്രമല്ല, നിങ്ങൾ കാണാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതുപോലെയുള്ള സ്ഥലങ്ങൾ നിങ്ങൾ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ, ഒരാൾക്ക് നിൽക്കാനുള്ള ഗ്യാപ്പില്ല. ആ ഗുഹയിൽ കണ്ടു, ഒരാൾക്ക് നിൽക്കാനുള്ള ഗ്യാപ്പില്ല. അതിനുള്ളിലേക്ക് കയറാൻ അനുമതിയില്ല. സെക്യൂരിറ്റി കാണാണ്ടാണ് കയറുന്നത്. എന്തായാലും തണുത്ത ഒരു അനുഭൂതിയാണ്. ഒരു AC-യിൽ നിൽക്കുന്ന ഫീലാണ് അതിൻ്റെ അടിയിലേക്ക് കിട്ടുന്നത്. വെള്ളമെല്ലാം തണുത്ത് നല്ല അടിപൊളി വാട്ടറാണ്. കുടിക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല. ഈ വെള്ളം തന്നെയാണ് പല കുടുംബങ്ങളും ഇതിൻ്റെ ആശ്രയിച്ച് ജീവിക്കുന്നവർ കുടിക്കാനും ഭക്ഷണങ്ങൾ പാകം ചെയ്യാനും ഉപയോഗിക്കുന്നത്. വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങരുത്, അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് കയറരുത് എന്ന് കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഇൻസ്ട്രക്ഷനാണ്. ഇത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു ഇൻസ്ട്രക്ഷനാണ് ഈ കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ പാലിച്ചേ മതിയാവും. അതായത് സെക്യൂരിറ്റി പരമായ റൂൾസാണ്. നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയ കാര്യങ്ങളാണ്. ഇപ്പോൾ അവർ 2 സൈഡിലും കോർണറായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത് കാണാം. ഒരു വഴിയിലൂടെ കയറി വന്ന് ഒരു വഴിയിലൂടെയാണ് നമ്മൾ ഇറങ്ങിപ്പോകുന്നത്. വന്ന വഴിയിലൂടെ അതേ വഴിയിലല്ല നമ്മൾ ഇറങ്ങിപ്പോകുന്നത്. ഇതുപോലെ റെസ്റ്റ് എടുക്കാൻ ഒരുപാട് സ്പോട്ടുകളുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു മല കയറി തളർന്നിരിക്കുകയാണ്, നമുക്ക് റെസ്റ്റ് എടുക്കണം എന്നൊക്കെ തോന്നുകയാണ്. ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ഞങ്ങളധികവും രാവിലെ സമയങ്ങളിൽ 5 മണി സമയങ്ങളിലൊക്കെയാണ് മഞ്ഞൊക്കെ ഉണ്ടാകുന്ന കോടയൊക്കെ ഇറങ്ങുമ്പോഴാണ് വരാറ്.
അപ്പോൾ അടുത്ത ലൊക്കേഷനുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. താങ്ക് യു ഫോർ വാച്ചിങ്.